നോറ ആൻഡ് റൂമി ബട്ട്ലേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 1K സബ്സ്ക്രൈബർ പിന്നിട്ട് കഴിഞ്ഞു. അതിനെന്നെ സഹായിച്ച എല്ലാവർക്കും താങ്ക്സ്. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ക്രീമി ബട്ടർ ചിക്കനാണ്. അതിന് വേണ്ടിയിട്ട് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കോൺഫ്ലവർ ഒരു 3 ടേബിൾ സ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 ടീസ്പൂൺ, അതുപോലെ മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിലേക്ക് നമ്മൾ 1/2 കിലോ ചിക്കൻ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് നമുക്കിതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്ക് ഒരു പാൻ വെച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. നമ്മുടെ ചിക്കൻ പീസൊക്കെ അതിലിട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്ത് എടുക്കണം. നന്നായി മൊരിഞ്ഞ് വരണ്ട, ഷാലോ ഫ്രൈ ആയിട്ടെടുത്താൽ മതി. വെന്ത് കിട്ടണം നമുക്ക് നന്നായിട്ട് ചിക്കൻ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിത് മറിച്ചിട്ട് വേവിക്കാം. നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരിയിടാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിൽ സൺഫ്ലവർ ഓയിൽ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മീഡിയം സൈസുള്ള ഒരു 3 സവോള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഒരു 25 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി മിക്സ് ചെയ്ത് ശേഷം സവോള ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 ടീസ്പൂൺ ഇടാം. നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ അതിന് പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ഒരു 3 എണ്ണം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനൊരു 25 ഗ്രാം കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുക്കണം. 30 ഗ്രാമോളം ഉണ്ടാവും. ഒരു 25 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പഞ്ചസാര 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കാശ്മീരി മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം നമുക്ക്. അതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഇത് തണുക്കാൻ വയ്ക്കാം. നമുക്കതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ഇതൊക്കെ അരഞ്ഞ് ക്രീമും പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിടണം, കരിഞ്ഞു പോകരുത്. ശേഷം ഞാൻ ഒരു 25 ഗ്രാം കൂടി ബട്ടർ അതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഈ കറിയിൽ ഇളക്കി യോജിപ്പിക്കുന്നത്. നമ്മുടെ ബട്ടറൊക്കെ മെൽറ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് ഫ്രഷ് ക്രീമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്തത്. ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ നമുക്ക് പാൽപ്പാട ഫ്രിഡ്ജിൽ ഡെയിലി എടുത്ത് വെക്കുമ്പോൾ അത്
മിക്സിയിലെടുത്തൊന്ന് അടിച്ചിട്ട് അതൊഴിച്ചു കൊടുത്താലും മതി. അതിന് ശേഷം ചൂടുവെള്ളം 1/2 കപ്പ് ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളം തന്നെ നമ്മൾ കറിയിൽ ചേർത്ത് കൊടുക്കണം, കാരണം അല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റ് മാറി പോകും. ശേഷം നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ കറി റെഡി ആയി വരുമ്പോൾ നമുക്കിത് ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കണം നമ്മുടെ ചിക്കൻ ഈ കറിയിൽ. നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമുക്കിനി അതിൻ്റെ മുകളിൽ കുറച്ച് ഫ്രഷ് ക്രീം വെച്ചിട്ട് ഗാർണിഷ് ചെയ്യാം. അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ വെച്ച് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല സ്വീറ്റായിട്ടുള്ളൊരു കറിയാണ്, എരിവൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ ഗസ്റ്റിനും തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.